ഞാനും ലിയോ മിണ്ടില്ല. ഞങ്ങൾ തമ്മിൽ പിണങ്ങി അല്ല ലിയോ? നമ്മൾ മിണ്ടില്ലല്ലോ അല്ലേ? നമ്മൾ പിണക്കല്ലേ ലിയോ? അല്ലടാ. രോഹിത് ഇവിടെ? രോഹിത് രോഹിത് ഓ ഓ അപ്പൊ നിനക്ക് രോഹിത്തിനെ മതി, നമ്മളെ ഒന്നും വേണ്ട. അങ്ങനെയാണല്ലോ ലിയോ? അങ്ങനെയാണല്ലോ ലിയോ? ഞാൻ കോംപ്രമൈസ് ചെയ്യാൻ വന്നതല്ലയോ? നീ എൻ്റെ അടുത്ത് മിണ്ടുന്നുണ്ടോ ഇല്ലയോ? ഇവിടെ കഴിക്കടാ. കഴിക്കില്ലയോ? പ്ലീസ് പ്ലീസ്. എന്തോ ലിയോ, ഞാൻ എന്ത് ചെയ്ത നിന്നെ? ഓക്കെ ഓക്കെ, കോംപ്രമൈസ് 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 കോംപ്രമൈസ്. ലിയോ ഞാൻ തരുവടാ നിനക്ക്. ലിയോ എന്നോട് മിണ്ടി, ഞങ്ങളെ പിണക്കം മാറി.